इट्स नंबर 34. तीसरे पारे टाइम श्रेयस श्रेयस अंदर वाई चे मने पोयम अंदर वाई चे पोयम स्कूल आदिम टाइटल पे ची टाइटल वाई चे इंदर ना पेर इंदर डेप्टा हाँ मीठा जूस हाँ चिकू हाँ अंगूर आउ हाँ तरबूज हाँ कुजे हाँ गट्टा कहाँ पर है ले गट्टा कहाँ पर है खा खा कट्टा गट्टा गायला ख ख ग ख खट्टा अंगने परने गट्टा ओ पिन्ने ग याने पारे इंदर तीसरे पारे इंदर मौने के एक अंदर ना ख ख खा खा खट्टा परने गट्टा बन्ना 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 रंड ना डॉट एंड बा हाँ यस हाँ सुग खूब खूब गाकर ताकतवर तुम बन्ना खूब हाँ अर्थ तो खूब हाँ गाकर फल और फिकर जूस हाँ गाकर न पर ले खाकर गाकर न पर नहीं जर अर्थन ने ने मारी पोम गाना इन्द पर नहीं जर पाठ पढ़ गा न अर्थम इबड़े खाकर खाकर न पर नल कड़चिट ओके खा खाकर फल और पीकर जूस इन्द वाला पर ये मेंडिट कैटलो अर्थ अक्षर टीचर पर करक्ट प्रनौंस ओके मुहम्मद सबीश वाई मोने आदम टाइटल वाईकू पोयत्तिन्टे पेर वाईचे खट्टा मीठा जूस हाँ करेक्ट हाँ चीकू अंगूर और तरबूज कुछ खट्टा हाँ हाँ कुछ मीठा जूस हाँ तकत था तकत हाँ तुम हाँ बनना हाँ खूब खूब खा खूब खूब गाकर ओ खाकर फल अगर पढ़ने पढ़ने टे पढ़ने आ वाक पढ़ने नो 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 वाक पढ़ने खाकर गाकर ओ खाकर खा खाकर करेक्ट फल और पीकर जूस यस करेक्ट ओके और आलू कोड़े टीचर को वाई चरने लेट मी कॉल फारूक फारूक उंडा अवड़े
Farooq, unmute you. Unmute. Farooq, mic on now, Nile Mone. Unmute you. Yes. Bye, Jolo. Katta. Mita. Juice. Hiku. Angur. Or. तरबूज कुछ मीठा खट्टा खट्टा कुछ मीठा जूस ताकतवर तुम बना बना काकर फल और बीगर जूस यस गुड ओके सो एल्लार्क्कुम मनसिलायल्लो टीचर ओरुप्रावश्यम कूडि वायिच्चु तरा एल्लारुम नोक्कियिरिक्कणम ट्टो खट्टा मीठा जूस चीकू अंगूर और तरबूज कुछ खट्टा कुछ मीठा जूस ताकतवर तुम बन्ना खूब खाकर फल और पीकर जूस किटियलो एल्लार्कुम सो नम्मल इनाथ एदु मात्रमाण पढ़िच्चत ऊकी मात्रा ओके इनी नम्मल अडुत्त नोक्कान पोकुन्नत ऋकी मात्रयाण ओके एल्लारू इवडे नोक्कियिरिक्कणे स्क्रीनिल नोक्कियिरिक्कणे ट्टो रुकी मात्रा एंगनेयाण नम्मल एझुतुन्नत जस्ट ओरु अरुयुडे ताळेयुळ्ळ कुनिप्प इडुक अत्रे उळ्ळु ओके इडत्तु वशत्तेक्क जस्ट ओरु कुनिप्प इंगने इडुक दिस इस रुकी मात्रा इताण नम्मळुडे रुकी मात्रा ओके सो नम्मळ ऋतुने पच्चियाण नम्मल रुकी मात्रा वच्च नोक्कान पोकुन्नत ऋतु मतलब कालावस्था वेदर ओके अस्मिल एंतु पच्ची मोने टीचर अद एडुक्काट्टो इत कझिञ्ञिट्ट टीचर अद एडुत्तराट्टो ओके ओके ऋतु मतलब वेदर कालावस्था ओके सो रुकी मात्रा चेर्त्तिट्टुल्ल ओरु पोयम आण नम्मल नोक्कान पोकुन्नत एल्लारुम इविडे नोक्कियिरुन्ने त्रिण घूम घूम कर आया पृथ्वी झूम झूम कर लहराया अस्मिल्ले आणो माइक ऑन आयिरिक्कुन्नु मोने म्यूट चेय्ते मृग कूद कूद कर आया कृषक नाच नाच कर मुस्काया ओन्नूडे नोक्किके पोयत्तिन्टे पेर एंताण ऋतु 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 मतलब वेदर कालावस्था तृण तृण घूम घूम कर आया वृक्ष झूम झूम कर लहराया मृग कूद कूद कर आया कृषक नाच नाच कर मुस्काया ओके सो एंदाण इवडे पर्णिरिक्कुन्नत तृण अवडे ओरु पिक्चर कोडुत्तिरिक्कुन्नत कण्डो तृण तृण एन्न पर्णाल एंदाण पुल्ल ओके सो कालावस्थ वरुम्बोल अतायत नल्ल ओरु प्लेसेंट आयिट्टुळ्ळ कालावस्थ वरुम्बोल एल्लावर्क्कुम सन्तोषमाण अल्ले सो इवडे तृण तृण मतलब ग्रास पुल्ल तृण एंगने वन्नु नल्ल सुखकरमायिट्टुळ्ळ ओरु काट्टडिच्चुकोंड ओरु सुखकरमायिट्टुळ्ळ ओरु नल्ल ओरु कालावस्थयाण सो मृदुलमायिट्टुळ्ळ ओरु काट्टडिक्कुम्बोल नम्मुडे पुल्लुकळ इंगने आडुन्नत निंगळ कण्डिट्टिल्ले सो अदिनेयाण तृण गूम गूम कर आया पुल्ल इंगने करंगि करंगि वन्नु एन्नाण पर्ण अतिन्टे अर्थम एन्ताण नल्ल सुखकरमायिट्टुळ्ळ ओरु काट्टडिक्कुम्बोल पुल्ल इंगने इळकि आडि
തൃണ് മത്ല പുല്ല് ഘൂം ഘൂം കറായം എന്ന് പറഞ്ഞാൽ കറങ്ങി കറങ്ങി വന്നു എന്നാണ് അർത്ഥം. ഓക്കെ, ഇവിടെ എന്താണ് പറയുന്നത്? നല്ല ഒരു കാറ്റടിച്ചപ്പോൾ പുല്ലുകളൊക്കെ ഇളകി ആടുന്നു എന്നാണ് അർത്ഥം. ഓക്കെ, ദെൻ വൃക്ഷ ഝൂം ഝൂം കർ ലഹരായ. ഓക്കെ, വൃക്ഷ വൃക്ഷ മത്ല ട്രീ പേട്. വൃക്ഷ ഝൂം ഝൂം കർ ലഹരായ. എഗെയിൻ എന്താണ്, നമ്മളെ മരങ്ങളൊക്കെ ഇളകി ആടുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ കാറ്റടിക്കുമ്പോൾ? ജൂം ജൂം കർ ലഹരായ. ലഹരാന മത്ലബ് ഇളകി ആടുക. ജൂം ജൂം കർ അഗെയിൻ എന്താണ്, ഇങ്ങനെ ഇളകി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുക, അതാണ് ജൂം ജൂം കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ജൂം ജൂം കർ ഇളകി ആടി, അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി ആടി വൃക്ഷത്തിന്റെ കൊമ്പുകളൊക്കെ, കൊമ്പുകളും ഇലകളും ഒക്കെ എന്താണ് നല്ല കാറ്റടിച്ചപ്പോൾ ഇളകി ആടി എന്നാണ് അർത്ഥം. രണ്ടാമത്തെ ലൈൻ്റെ അർത്ഥം. ദെൻ മൃഗ കൂത് കൂതുക്കർ ആയ. മൃഗ് മത്ലബ് നമ്മളുടെ അവിടെ പിക്ചറിൽ കൊടുത്തിരിക്കുന്നുണ്ടല്ലേ, ആരാണത്? മൃഗ് നമ്മളുടെ മാൻ. മാൻ എങ്ങനെ വന്നു എന്നാണ് പറയുന്നത്? കൂത് കൂതുക്കർ ആയ. കൂത് കൂതുക്കർ ആയ മത്ലബ് തുള്ളിച്ചാടിക്കൊണ്ട് വന്നു. ഓക്കെ, ദെൻ കൃഷക് നാച്ച് നാച്ച് കർ മുസ്കായ. കൃഷക് മത്ലബ് കൃഷിക്കാരൻ. ഓക്കെ, കൃഷിക്കാരൻ. അപ്പൊ നല്ല എന്താണ് മഴയൊക്കെ വരുന്ന നല്ലൊരു സുഖകരമായിട്ടുള്ള കാലാവസ്ഥയാണ്. ആ സമയത്താണ് കൃഷിക്കാരൊക്കെ തങ്ങളുടെ നിലങ്ങളിൽ വിത്തിറക്കുന്നത്. സോ ഈ കാലാവസ്ഥ കണ്ടപ്പോൾ എന്താണ് കൃഷിക്കാരൻ സന്തോഷമായി. നാച്ച് നാച്ച് കർ മുസ്കായ. നാച്ച്ന മത്ലബ് ഡാൻസ് ചെയ്യുക, മുസ്കാന മത്ലബ് പുഞ്ചിരിക്കുക. എന്ത് കണ്ടോണ്ടാണ് നല്ല മനസ്സിൽ സന്തോഷമായി? എന്താണ് സന്തോഷത്തിന് കാരണം? നല്ല മഴയൊക്കെ വരുന്ന സുഖകരമായിട്ടുള്ള ഒരു നല്ലൊരു കാലാവസ്ഥ. അപ്പൊ അതിനു മുമ്പാണ് കൃഷിക്കാരൊക്കെ നിലങ്ങളിൽ വിത്തിറക്കുന്നത്. സോ ഈ കാലാവസ്ഥ കണ്ടപ്പോൾ കൃഷിക്കാരന് വളരെയധികം സന്തോഷമായി. സോ അദ്ദേഹം എന്താണ് നൃത്തം ചെയ്തുകൊണ്ട് പുഞ്ചിരിച്ചു എന്നാണ് പറയുന്നത്. കാരണം തനിക്ക് വിത്തിറക്കാൻ പറ്റുമല്ലോ എന്ന് ആലോചിച്ചിട്ട് അദ്ദേഹത്തിന്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു എന്നാണ് അർത്ഥം. ഓക്കെ, സോ ഋതു, ഋതു മത്ലബ് കാലാവസ്ഥ. വാക്കുകൾ എല്ലാം കിട്ടാതെ ഉണ്ട് ചോദിക്കണേ. ഋതു മത്ലബ് കാലാവസ്ഥ, തൃൺ മത്ലബ് പുല്ല്, ഘൂം ഘൂം കറായ മത്ലബ് കറങ്ങി കറങ്ങി വന്നു, വൃക്ഷ വൃക്ഷ മത്ലബ് ട്രീ, ട്രീ എന്താണ് ജൂം ജൂം കർ ലഹരായ ഇളകി ആടി, മൃഗ മൃഗ മത്ലബ് മാൻ. ഓക്കെ, മൃഗ് കൂത് കൂതുക്കർ ആയ തുള്ളിച്ചാടിക്കൊണ്ട് വന്നു, കൃഷക് കൃഷിക്കാരൻ നാച്ച് നാച്ച് കർ മുസ്കായ നൃത്തം കളിച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. അതിന് കാരണം എന്താണ്? കൃഷിക്കാരന് മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു എന്നാണ് അർത്ഥം. ഒരു പ്രാവശ്യം കൂടെ ഞാൻ വായിച്ചു തരാം, എല്ലാരും നോക്കിയിരിക്കും കേട്ടോ. ഋതു തൃൺ ഘൂം ഘൂം കർ ആയ, വൃക്ഷ ജൂം ജൂം കർ ലഹരായ, മൃഗ് കൂത് കൂത് കർ ആയ, കൃഷക് നാച്ച് നാച്ച് കർ മുസ്കായ. ഓക്കെ, കിട്ടിയോ? കിട്ടിയോ വാക്കുകള്? അസ്മിൽ ഒന്ന് ടീച്ചർക്ക് വായിച്ചു തരാമോ? ട്രൈ ചെയ്ത് ടീച്ചർ ഹെൽപ്പ് ചെയ്യാം കേട്ടോ. ആ വായിച്ചോളൂ. പേരെന്താ? നമ്മള് പഠിച്ചതല്ലേ ഈ അക്ഷരം? ഋതു, ഋതു പറഞ്ഞേ. ആ ഘൂം ഘൂം കർ ആയ. ലഹരായ മൃഗ
ടീച്ചർ എനിക്ക് ഒന്നിന്റെ അർത്ഥങ്ങൾ കിട്ടിയിട്ടില്ല. മോളെ ഇടയ്ക്ക് ഡിസ്കണക്ട് ആയി തോന്നുന്നു അല്ലേ? ആ ടീച്ചർ ഗ്രൂപ്പിൽ ഇട്ടോളാം കേട്ടോ മോളെ, എല്ലാത്തിന്റെ അർത്ഥം ടീച്ചർ ഗ്രൂപ്പിൽ ഇടാറുണ്ട്, നോക്കി എഴുതി കേട്ടോ. ഓക്കേ ഓക്കെ ടീച്ചർ, ഒരാശയം കൂടെ പറഞ്ഞു തരാം, ഒന്നും കൂടെ എല്ലാവരും നോക്കിയിരിക്കണം കേട്ടോ. ഋതു തൃണ ഘൂം ഘൂം കർ ആയ, വൃക്ഷ ചൂം ചൂം കർ ലഹരായ, മൃഗ കൂത് കൂത് കർ ആയ, കൃഷക് നാച്ച് നാച്ച് കർ മുസ്കായ. ഓക്കെ, ഋ ചേർത്തിട്ടുള്ള വാക്കുകളാണ് നമ്മൾ ഇനി അടുത്ത് നോക്കാൻ പോകുന്നത്. ഗൃഹ ഗൃഹ മത്ലബ് വീട്, വൃഷഭ വൃഷഭ മത്ലബ് പോത്ത്, ദെൻ വൃക്ഷ വൃക്ഷ മത്ലബ് ട്രീ, ഗൃഹ വൃഷഭ വൃക്ഷ. കിട്ടിയോ ഋ ചേർത്തിട്ടുള്ള വാക്കുകള്? ഗൃഹ വൃഷഭ വൃക്ഷ. വായിച്ച് വായിച്ച് പഠിക്കണം, അല്ലെങ്കിൽ കിട്ടില്ല കേട്ടോ. സൽമാൻ ഒന്ന് വായിച്ചു തന്നെ ടീച്ചർക്ക്. ലാസ്റ്റ് ലാസ്റ്റ് എന്താ? ട്രീക്ക് എന്താ? വൃക്ഷ. ആ വൃക്ഷ, യെസ്. ഗൃഹ വൃഷ വൃക്ഷ. ഓക്കെ, ദെൻ അടുത്തത് ഋ ചേർത്തിട്ടുള്ള റീക്ക് മാത്ര വാലേ വർണ്ണ പർ ഗോലാ ലഗായേ. എല്ലാരും സർക്കിൾ ചെയ്തേ. റീക്ക് മാത്ര വാലേ വർണ്ണ പർ നൃപ്പ്. ഇതാണ് ശ്രദ്ധിക്കൃത്ത് അമൃത് വൃഷ പൃഥക് തൃതീയ കൃപാൻ കൃപാലു. ഋ ചേർത്ത് വരുന്ന മാത്രമുള്ള വാക്കുകള് അക്ഷരങ്ങള് സർക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. യെസ്, അടുത്തത് സ്പ്ലിറ്റിംഗ് വേർഡ്സ് ആണ്, പിരിച്ചെഴുതുക. ഓക്കെ, ഘൃണ ഘൃണ ഘൃണയിൽ എവിടെയാണ് റീക്ക് മാത്ര വരുന്നത്? ഖൃ. സോ നമ്മള് ഖ പ്ലസ് ഋ പ്ലസ് നാ ജോടക്കെ ഘൃണ. ഓക്കെ, ഓ നമ്മളുടെ സമയം തീർന്നല്ലോ. ഓക്കെ, നമ്മൾ ഈ ഞാൻ ഈ ചെയ്തും കൂടെ ഫിനിഷ് ചെയ്യാം കേട്ടോ. ദൃഗ് ഗ പ്ലസ് ഋ പ്ലസ് ഗ ദൃഗ്. അടുത്തത് കൃതി, കൃതിയിൽ എവിടെയാണ് റീക്ക് മാത്ര വരുന്നത്? കയുടെ കൂടെയാണ് അല്ലേ? സോ എങ്ങനെ നമ്മൾ പിരിച്ചെഴുതും? ക പ്ലസ് ഋ പ്ലസ് തി കൃതി.
then kripan kripan le evidana again kuda kodiana so k plus r plus pa in kripan എവിടെയാണ് റീക്ക് മാത്രം വരുന്നത് ആ വാക്കിനെ നമ്മൾ പിരിച്ചെഴുതും ഓക്കേ